അങ്ങനെ ഞാനും കണ്ടെത്തി സുഹൃത്തുക്കളെ ഒരു അൺഡിസ്കവേർഡ് ഹോട്ടൽ അറ്റ് കാസർഗോഡ് വിദ്യാനഗർ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അടച്ചുപൂട്ടിയ ഹോട്ടൽ എന്നാണെന്നേ പറയൂ. ബട്ട് ഇറ്റ്സ് സ്റ്റിൽ വർക്കിംഗ്. പെട്ടെന്നൊരു നിമിഷം കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തി. ഒരു 20 വർഷം മുന്നത്തെ അറ്റ്മോസ്ഫിയർ. പഴയ ബെഞ്ചും ഡെസ്കും ചുമരും. ഇന്നും വാഴയിലയിലാണ് ഊണ്. 45 രൂപയ്ക്ക് മനസ്സ് തുറന്ന് രുചികരമായ ഊണ്. കാലങ്ങൾ പിന്നിലേക്ക് സഞ്ചരിപ്പിക്കാൻ ഒരു പക്ഷേ ഉദയ ഹോട്ടൽ നിങ്ങളെ സഹായിച്ചേക്കാം. അപ്പോൾ മറക്കാതെ വിസിറ്റ് ചെയ്യുക നമ്മുടെ ഉദയ ഹോട്ടൽ വിദ്യാനഗർ.